1930 ഓഗസ്റ്റ് 14 കുറുമ്പനാടം പൗവത്തിൽ കുടുംബത്തിൽ ജനിച്ച മാർ ജോസഫ് പൗവത്തിൽ 1962 ഒക്ടോബർ 3 പൗരോഹിത്യം സ്വീകരിച്ചത്. 1972 ജനുവരി 29 ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. 1972 ഫെബ്രുവരി 13 വത്തിക്കാനിലായിരുന്നു സ്ഥാനാഭിഷേകം. 1977 കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ആദ്യ മെത്രാനായി. 1985 മുതൽ 2007 വരെ ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പായി സേവനം ചെയ്തു. ഇന്ത്യൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെയും CBCI, കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെയും KCBC അധ്യക്ഷൻ, ഇന്റർ ചർച്ച് കൗൺസിൽ ഫോർ എഡ്യൂക്കേഷൻ ചെയർമാൻ തുടങ്ങിയ നിലകളിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. മാർ ജോസഫ് പൗവത്തിൽ 1962 മുതൽ ഒരു ദശാബ്ദകാലം ചങ്ങനാശ്ശേരി SB കോളേജിൽ അധ്യാപകനായും പ്രവർത്തിച്ചു. 1986 ജനുവരി 17 അതിരൂപതയുടെ അധ്യക്ഷനായി ചുമതലയേറ്റു. ആർച്ച് ബിഷപ്പ് സ്ഥാനത്തു നിന്ന് 2007 വിരമിച്ചു. സഭ വിശ്വാസ രാഷ്ട്രീയ വെല്ലുവിളികൾ നേരിട്ട കാലത്തെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. ആരാധനക്രമ പരിഷ്കരണം, സാശ്രയ വിദ്യാഭ്യാസം എന്നിവയിൽ കർക്കശ നിലപാടെടുത്തു. കർഷകർക്കായി നിലകൊണ്ടു. പീരുമേട്, കുട്ടനാട്, മലനാട് വികസന സമിതികൾക്ക് രൂപം നൽകി. യുവാക്കൾക്കായി രൂപീകരിച്ച യുവദീപ്തി പിന്നീട് KCYM ആയി വളർന്നു. ബെനഡിക്ട് 16 മാർപ്പാപ്പയുടെ ദീർഘകാല സുഹൃത്തായിരുന്ന അദ്ദേഹം 5 മാർപ്പാപ്പന്മാർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയിൽ മാർപ്പാപ്പ അഭിഷേകം ചെയ്ത ആദ്യ ബിഷപ്പാണ്. 1962 മുതൽ ഒരു ദശാബ്ദകാലം ചങ്ങനാശ്ശേരി SB കോളേജിൽ അധ്യാപകനായും പ്രവർത്തിച്ചു. NSS മുൻ പ്രസിഡന്റ് അന്തരിച്ച PK നാരായണ പണിക്കരുടെ സതീർത്ഥ്യനും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ ഗുരുശ്രേഷ്ഠനുമായിരുന്നു. 1986 ജനുവരി 17 അതിരൂപതയുടെ അധ്യക്ഷനായി ചുമതലയേറ്റു. ആർച്ച് ബിഷപ്പ് സ്ഥാനത്തു നിന്ന് 2007 വിരമിച്ചു. ഭാരതസഭയുടെ അഭിമാനവും ക്രാന്തദർശിയും നിലപാടുകളുടെ രാജകുമാരനുമായ അഭിവന്ദ്യ പൗവത്തിൽ തിരുമേനി ഇനി ദൈവസന്നിധിയിൽ. സഭയുടെയും സമുദായത്തിൻ്റെയും തീരാ നഷ്ടം. പകരം വയ്ക്കാനാവാത്ത വ്യക്തിത്വത്തിൻ്റെ ഉടമ. സീറോ മലബാർ സഭയുടെ കിരീടം മാർ ജോസഫ് പൗവത്തിൽ ഇനി ദൈവസന്നിധിയിൽ.